ഭൂകമ്പത്തിൽ തകർന്നടിഞ്ഞ് മൊറോക്കോ. രാജ്യത്ത് 6 പതിറ്റാണ്ടിനിടെയുണ്ടായ ഏറ്റവും നാശനഷ്ടങ്ങളുണ്ടാക്കിയ ഭൂകമ്പമാണിത്. പ്രകൃതി ദുരന്തത്തിൽ 2000-ലധികം ജീവനുകളാണ് പൊലിഞ്ഞത്. അത്ര തന്നെ ആളുകൾക്ക് ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്തു. രക്ഷാപ്രവർത്തനം തുടരുകയാണ്. റോഡുകൾ തകർന്നതിനാൽ രക്ഷാപ്രവർത്തകർക്ക് എത്താൻ പറ്റാത്തത് പ്രധാന വെല്ലുവിളിയാണ്. ഭൂകമ്പത്തെ അതിജീവിച്ചവർ ഭക്ഷണവും വെള്ളവും പാർപ്പിടവുമില്ലാതെ തെരുവിലാണ്. മറഗീസ് നഗരത്തിന്റെ തെക്ക് പടിഞ്ഞാറൻ മേഖലയിലെ ഹൈ അറ്റ്ലാന്റിസ് മലനിരകളാണ് ഭൂകമ്പത്തിന്റെ പ്രഭവ കേന്ദ്രം. 18.5 കിലോമീറ്റർ ആഴത്തിൽ നിന്നാണ് ഭൂകമ്പമുണ്ടായത്. 6.8 തീവ്രത രേഖപ്പെടുത്തിയ ഭൂകമ്പം മൊറോക്കോയിൽ 1960-ൽ 12,000 പേരുടെ ജീവൻ നഷ്ടപ്പെടുത്തിയ പ്രകൃതി ദുരന്തത്തിന് ശേഷമുള്ള ഏറ്റവും വിനാശകരമായതാണ്. വെള്ളിയാഴ്ച രാത്രി പ്രാദേശിക സമയം 10 മണിയോടെയാണ് ഭൂകമ്പമുണ്ടായത്. ആദ്യത്തെ ഭൂകമ്പത്തിന് പിന്നാലെ 4.9 തീവ്രതയിൽ വീണ്ടും ഭൂകമ്പമുണ്ടായത് ദുരന്തത്തിന്റെ ആഴം കൂട്ടി. മറഗീസ് നഗരത്തിലെ തെക്കൻ മേഖലയിലും റാബത്തിലും പർവ്വത മേഖലകളിലെ ഗ്രാമങ്ങളിലുമാണ് ഏറ്റവും കൂടുതൽ നാശനഷ്ടമുണ്ടായത്. ചരിത്ര സ്മാരകങ്ങളും പൗരാണിക നഗരങ്ങളും നിലം പൊത്തി. മൊറോക്കോയ്ക്ക് സഹായഹസ്തം നീട്ടി നിരവധി രാജ്യങ്ങൾ മുന്നോട്ട് വന്നിട്ടുണ്ട്. ന്യൂസ് ഡെസ്ക് കലാകൗമുദി.